മുമ്പ് പറഞ്ഞതോ ന്യൂനപക്ഷ വിഭാഗേ ഉള്ളൂ എന്നാണ്. കുഞ്ഞുഞ്ഞ് കുഞ്ഞുമാണി കുഞ്ഞാരിക്കുട്ടി പണ്ട്, അത് കഴിഞ്ഞ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് ഹസ്സൻ അമീർ കുഞ്ഞാരിക്കുട്ടി. അപ്പോൾ ഇപ്പോൾ ന്യൂനപക്ഷ പ്രാതിനിധ്യം ഇല്ല എന്നാണ് യു ഡി എഫിനെ കുറിച്ച് പറയുന്നത്. കാർഡ് മാറ്റി മാറ്റി കളിക്കുന്നത് കൊള്ളാം, പക്ഷേ ഇത്ര പച്ചക്കാവുമ്പോൾ അതൊരു ഗുണം ചെയ്യില്ല. കോടിയേരിയെ പോലെ വളരെ സീനിയറായ ആൾ ഇങ്ങനെ പറയുമ്പോൾ അതിൽ വലിയ അത്ഭുതം തോന്നുന്നുണ്ട്. അദ്ദേഹം തന്നെയാണ് മുമ്പും പറഞ്ഞത്, ഇപ്പോഴും പറയുന്നു, ആവശ്യം എല്ലാവർക്കും വളരെ വ്യക്തമാവുകയും ചെയ്തു. ഇത് വളരെ ക്ലിയറാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പറയുന്നത് സി പി എം ആണ്. അവർ ന്യൂനപക്ഷ പ്രാതിനിധ്യം കണ്ണുകൾ തട്ടാതിരിക്കാൻ വേണ്ടി ഒന്നും രണ്ടും ഒക്കെ കൊടുക്കുന്ന ആളുകളാണ്. അതിനകത്ത് അത്രയല്ലേ ഉള്ളൂ, ഒരു കുറച്ചാളുകളെ കണ്ണു കെട്ടാതിരിക്കാനുള്ള പ്രാതിനിധ്യം അവർ ന്യൂനപക്ഷ പ്രാതിനിധ്യം കൊടുക്കുകയുള്ളൂ. എന്നിട്ടാണ് അവർ കോൺഗ്രസിനെ കുറ്റം പറയുന്നത്. ഇന്ത്യയിലിപ്പോൾ കോൺഗ്രസ്സിനെ അല്ലാതെ ആരെയാണ് ന്യൂനപക്ഷ ജനവിഭാഗങ്ങൾ അതുപോലെ തന്നെ പിന്നോക്കക്കാരും മതേതര വിശ്വാസികൾ, നമുക്കതാണല്ലോ നല്ലത്. ഇങ്ങനെ നമ്മൾ ജാതി തിരിച്ച് വിഭാഗീയമായി പറയുന്നതിനേക്കാൾ നല്ലത് മതേതര വിശ്വാസികൾ, അത് ജാതി ഏതായാലും മത ഏതായാലും, ബി ജെ പിക്ക് പകരമായി നോക്കാൻ കോൺഗ്രസ് ഇല്ലാതെ എങ്ങനെ പറ്റുക? അവരെ മുന്നണിയിലും അവരെ പാർട്ടിയിലും തന്നെ ഈ കാര്യത്തിൽ യോജിച്ച അഭിപ്രായം ഉണ്ടാവില്ല. കോൺഗ്രസ് ഇല്ലാതെ പാർലമെൻറ്റിൽ സി പി എമ്മിന് നാമമാത്രമായ പ്രാതിനിധ്യം ഇപ്പോൾ ഉള്ളത് കോൺഗ്രസിൻ്റെ സഹായത്തോടു കൂടിയാണ് ഉള്ളത് പോലും. തമിഴ്നാട്ടിൽ നിന്ന് രണ്ടാൾ ജയിച്ചു വരുന്നത് അങ്ങനെയാണ്. അപ്പോൾ ഇന്ത്യ രാജ്യത്ത് കോൺഗ്രസ് ഇല്ലാതെ എങ്ങനെയാണ് ബി ജെ പിക്ക് പകരമായി ഒരു സംവിധാനം ഉണ്ടാക്കുക? അപ്പോൾ ഇത് വേണ്ടിയിട്ട് പറയുന്നതല്ല. ഇതിങ്ങനെ തിരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് ഓരോ ആവശ്യം കണ്ടിട്ട് കാർഡ് മാറ്റി മാറ്റി കളിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നടത്തുന്ന ഒരു പ്രസ്താവനയാണ്. കോടിയേരി പരസ്പര വിരുദ്ധമായിട്ടാണ് പണ്ടും ഇപ്പോഴുമൊക്കെ ഈ കാര്യത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് ആളുകളൊക്കെ മറന്നിട്ടുണ്ടാവുന്ന വിചാരം പണ്ട് പറഞ്ഞത്. യു ഡി എഫിൽ ന്യൂനപക്ഷ പ്രാതിനിധ്യം വളരെ കൂടുതലാണ്, ന്യൂനപക്ഷങ്ങളേ ഉള്ളൂ എന്നാണ് പണ്ട് പറഞ്ഞത്. ഇപ്പം പറയുന്നത് ന്യൂനപക്ഷ പ്രാതിനിധ്യം കുറവാണ് എന്നാണ്. അപ്പോൾ ആവശ്യം വരുമ്പോൾ ആവശ്യത്തിനനുസരിച്ച് പറയുന്നതാണ് ഈ കാര്യം, അതല്ലാതെ മറ്റൊന്നുമല്ല. ഈ വഖഫ് നിയമമൊക്കെ കൂടിയായിട്ട് ന്യൂനപക്ഷങ്ങളൊക്കെ അകന്നു പോകുന്നുണ്ടോ എന്നുള്ള വിചാരം ഒരു വശത്ത് ആ ഒരു വിഷയം, മറുവശത്ത് ആണെന്നുണ്ടെങ്കിൽ പല ന്യൂനപക്ഷങ്ങളെയും ബാധിക്കുന്ന പല വിഷയത്തിലും ഉദ്ദേശിച്ച പോലെ അങ്ങ് സഹായിക്കാൻ ഗവൺമെൻറ്റിന് ഇപ്പം കഴിയുന്നില്ല. അപ്പോൾ എന്തെങ്കിലും ഒരു വിദ്യ പ്രയോഗിച്ചേ പറ്റുള്ളൂ എന്ന് തോന്നിക്കാണും. അങ്ങനെ പറഞ്ഞതാവാനാണ് വഴി, അല്ലാതെ തരമില്ല. കാരണം കോടിയേരി ഇങ്ങനെ പച്ചക്ക് പറയില്ല, പറയുന്ന ആളുമല്ല. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് തിരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇങ്ങനെ പറയാറുമുണ്ട്. പക്ഷെ എന്തായാലും ജാതിയും മതവും നോക്കി മാത്രം അഭിപ്രായം പറയുന്ന രീതി ഞങ്ങൾക്കാർക്കുമില്ല. കോടിയേരിയുടെ വിവാദ പരാമർശത്തിൽ വേറെ എന്തെങ്കിലും വലിയ രാഷ്ട്രീയമുണ്ട്? പ്രത്യേകിച്ച് ഇപ്പോൾ മുഖ്യമന്ത്രി ദേശീയ അടിസ്ഥാനത്തിലെ വലിയ നേതാവായി മൂന്നാമനുടെ യുദ്ധം നയിക്കുമെന്നൊക്കെ അഗ്രഹാർ ഉൾപ്പെടെയുള്ളവരൊക്കെ പറഞ്ഞ് അതൊക്കെ അധ്യക്ഷ നിൽക്കുന്നു. അല്ലെങ്കിൽ നിരന്തരമായി ഓരോ പ്രശ്നങ്ങൾ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാനുള്ളൊരു തന്ത്രമുണ്ടോ അതിനകത്ത്? അല്ല, അത് ഇപ്പോൾ പിന്നെ അവർക്ക് എന്താ പറയുക, അതാത് ദിവസങ്ങളിൽ ഉയർന്നു വരുന്ന വിഷയങ്ങളിലൊക്കെ ഒരുപാട് തെറ്റുപറ്റുന്നുണ്ട്. ഇപ്പോൾ കേരളത്തിൽ പലരോടും പ്രോമിസ് ചെയ്തതൊന്നും അവർക്ക് നടപ്പിലാക്കാനും പറ്റുന്നില്ല. അപ്പോൾ അറ്റൻഷൻ ഒന്ന് ഡൈവേർട്ട് ചെയ്യണം. അറ്റൻഷൻ ഇവർ ഡൈവേർട്ട് ചെയ്യാറുള്ളത്, സി പി എം ഇടതുപക്ഷം ഡൈവേർട്ട് ചെയ്യാറുള്ള ഉള്ളത് ഈ രീതിയിലാണ്. ഇങ്ങനെ വല്ല ചർച്ചയും എടുത്തിട്ട് അറ്റൻഷൻ ഡൈവേർട്ട് ചെയ്യാൻ നോക്കുക. ഇപ്പോൾ ഒക്കപ്പ് ഇഷ്യൂ വലിയ പ്രതികരണമുണ്ട് എന്ന് അവർക്ക് നല്ലപോലെ അറിയാം. അപ്പോൾ അത് അവിടെ ഒരു
പിന്തുണ നഷ്ടം അവർ മുൻപ് കാണുന്നുണ്ട് അതുപോലെ പല ന്യൂനപക്ഷങ്ങൾക്കും അവർ കൊടുത്ത പ്രോമിസ് പലതും പാലിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല അപ്പോൾ അവരൊക്കെ ഇപ്പോൾ ഏത് ന്യൂനപക്ഷ ജനവിഭാഗം ആയാലും അവർക്കൊക്കെ കൊടുത്ത പ്രോമിസ് പാലിക്കാൻ കഴിയാത്തത് കൊണ്ടും അതുപോലെ തന്നെ വർത്തമാനേ ഉള്ളൂ പ്രയോഗത്തിൽ വരുമ്പോൾ യു ഡി എഫ് ചെയ്തിരുന്ന പോലെ ഒന്നും ഇവർ ചെയ്യുന്നില്ല എന്നുള്ളത് പിൽക്കാലത്ത് മനസ്സിലായി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കഴിഞ്ഞ പ്ലസ് ടു അഡ്മിഷനും അതുപോലെ ബാക്കിയുള്ളതൊക്കെ വന്നപ്പോൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അനുവദിച്ച് കൊടുത്തോ കേരളത്തിൽ പ്രധാനമായി ആതുര ശുശ്രൂഷ രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഒക്കെ പ്രവർത്തിക്കുന്ന സംഘടനകൾ വിദ്യാഭ്യാസ ഏജൻസികൾ അവരൊക്കെ അവരുടെ നഷ്ടം മനസ്സിലാക്കി വരികയാണ് ഇത് വർത്താനേ ഉള്ളൂ കാര്യമൊന്നുമില്ല എന്നുള്ളത് മനസ്സിലാക്കി വരിക അപ്പോൾ വീണ്ടും ചർച്ച വല്ല വിഭാഗീയതയിലേക്കും കൊണ്ടുപോയാൽ ഒന്ന് തീ കൊളുത്തി വിട്ടാൽ അതിൻ്റെ പിറകെ പോയിക്കോളും എന്ന ചിന്തയാണ് ഈ ചർച്ചയ്ക്ക് കാരണം മറ്റ് ഞാൻ പ്രതികരിക്കുന്നില്ല കാരണം വെച്ചാൽ അത് അവരെന്നെ നിഷേധിച്ചല്ലോ ഇന്ത്യ രാജ്യത്ത് ഒട്ടുമില്ലാത്തൊരു പാർട്ടി അങ്ങനെ ചിന്തിക്കുകയില്ല എന്ന് അവരെന്നെ പറഞ്ഞല്ലോ ഞാൻ പിന്നെ അതിനെപ്പറ്റി പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല അല്ല അത് പിന്നെ ഒരു പാർട്ടിയുടെ ആഭ്യന്തര കാര്യമാണ് ഒക്കെ സാഹചര്യം പരിഗണിച്ചാണ് ഏറെക്കുറെ എല്ലാ ജനവിഭാഗങ്ങൾക്കും പ്രാതിനിധ്യം കൊടുത്തു പോവുക എന്നുള്ളതാണ് കഴിവും അതുപോലെ തന്നെ മെറിറ്റും ഒക്കെ പരിഗണിച്ച് തന്നെ കോൺഗ്രസ്സിന് ഇത് ചെയ്യാൻ കഴിഞ്ഞ കാലങ്ങളിൽ കഴിഞ്ഞിട്ടുണ്ട് ഇനിയും ചെയ്യാൻ കോൺഗ്രസ്സിനെ കഴിയുള്ളൂ അപ്പോൾ അത് സംബന്ധിച്ച് വല്ല നിർദ്ദേശമുണ്ട് എങ്കിൽ അത് അകത്ത് പറഞ്ഞ പാരമ്പര്യമാണ് ഞങ്ങൾക്കുള്ളത് ഞങ്ങൾ വീണ്ടും അത് തുടരും പക്ഷേ ഇത്തരം കാര്യങ്ങളെ ആസ്പദമാക്കി പരസ്യമായിട്ട് കോൺഗ്രസ്സിനെ ക്ഷീണിപ്പിച്ചാൽ ബി ജെ പി ഗുണാവും എന്നല്ലാതെ അതുകൊണ്ട് യാതൊരു ഗുണം ഉണ്ടാകാൻ പോകുന്നില്ല ഏതായിരുന്നാലും കോവിഡ് സിറ്റുവേഷനിൽ ഗവൺമെൻറ് ഫലപ്രദമായി പ്രവർത്തിക്കണം കോവിഡ് സിറ്റുവേഷൻ വീണ്ടും ഒരു സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് കൂടി പോകുന്ന സ്ഥിതി ഒഴിവാക്കാൻ തുടക്കത്തിൽ തന്നെ എല്ലാവരുമായി ആലോചിച്ച ഫലപ്രദമായ രീതിയിൽ വ്യാപനം തടയണം അതുപോലെ വാക്സിനേഷൻ കൂട്ടണം ടെസ്റ്റ് കൂട്ടി വാക്സിനേഷൻ കൂട്ടി അതുപോലെ തന്നെ നിയന്ത്രണങ്ങൾ ശാസ്ത്രീയമാക്കി ആ രീതിയിൽ വേണം കോവിഡിനെ നിയന്ത്രിക്കാൻ ആ കാര്യത്തിൽ സർക്കാർ മുൻകൈ എടുക്കണം അതിന് മറ്റു പാർട്ടികളും പ്രതിപക്ഷമൊക്കെ ആയിട്ട് ആലോചിക്കണം അതാണ് വേണ്ടത് അതിൽ കൺസ്ട്രക്റ്റീവായിട്ട് ഗവൺമെൻറ് മുന്നോട്ട് വരുമ്പോഴാണ് പ്രതിപക്ഷത്തിൻ്റെ സഹകരണം ഉണ്ടാവുക സർക്കാർ സ്വീകരിക്കുന്ന സർക്കാരിന് വളരെയധികം കൺഫ്യൂഷനുണ്ട് കോവിഡിൻ്റെ കാര്യത്തിൽ കാരണം അവർക്ക് പാർട്ടി സമ്മേളനങ്ങളും മറ്റുമൊക്കെ നടക്കുന്നത് കൊണ്ടായിരിക്കാം അവർക്കൊരു നിശ്ചയദാർഢ്യത്തോടു കൂടി ഇപ്പോഴത്തെ സിറ്റുവേഷനെ നേരിടാൻ കഴിയുന്നില്ല കാരണം പൊളിറ്റിക്കലായിട്ട് പാർട്ടി സമ്മേളനങ്ങൾ കാര്യങ്ങളൊന്നും മാറ്റിവെക്കാൻ അവർക്ക് കഴിയുന്നില്ല അതുകൊണ്ടാണോന്ന് അറിഞ്ഞുകൂടാ നിയന്ത്രണങ്ങൾ അതുപോലെ തന്നെ ഗൈഡ് ലൈൻസ് ബാക്കി കാര്യങ്ങളുമൊക്കെ വളരെ അശാസ്ത്രീയമായ രീതിയിലാണ് പോകുന്നത് കുറച്ചുകൂടി ഈ കാര്യത്തിൽ ഗൗരവം കാണേണ്ടിയിരിക്കുന്നു കാരണം ടി പി ആർ ഒക്കെ വളരെ കൂടുതലാണ് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ രാഷ്ട്രീയത്തെ പോലെ അടച്ചിടൽ കൊണ്ടുവരണം എന്നല്ല ലോകം ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്ന ഒരു മാതൃകയിൽ കുറച്ചുകൂടി ശാസ്ത്രീയമായി പ്രാക്ടിക്കലായിട്ട് കോവിഡ് നിയന്ത്രണം ഇംപ്ലിമെൻ്റ് ചെയ്യുകയും തീരുമാനിക്കുകയും അത് ഫലപ്രദമായി ഇംപ്ലിമെൻ്റ് ചെയ്യുകയും വേണം അതിലെല്ലാ കക്ഷികളുടെയും ഒക്കെ സഹകരണം തേടണം ഒരു മറ്റു രാഷ്ട്രീയ പാർട്ടികളെയൊക്കെ ഉൾപ്പെടുത്തിയ ഒരു ചർച്ചയോ ആലോചനയോ ഒന്നും ഈ ഗവൺമെൻറ് ആ കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നില്ല ഉണ്ടെങ്കിലല്ലേ നമ്മൾ നിർദ്ദേശം പറയാൻ കഴിയുള്ളൂ കോൺഗ്രസും ബി ജെ പി അടക്കമുള്ള കക്ഷികളൊക്കെ അവരുടെ പരിപാടികളെ ഒഴിവാക്കിയിട്ടുണ്ട്
അതാണ് മനസ്സിലാവാത്തത്. കോൺഗ്രസിന്റെ പരിപാടികൾ പ്രതിപക്ഷ പാർട്ടിയാണ്, കോൺഗ്രസ് കോൺഗ്രസിന്റെ മാറ്റി വെച്ചു. ഞങ്ങളുടെ പരിപാടികൾ ഇതിനകമുള്ളതൊക്കെ മാറ്റി. ഇതിനകമുള്ള ഞങ്ങളിപ്പോൾ മലപ്പുറം ജില്ലയിൽ വെച്ചിരുന്ന പ്രചരണ പരിപാടികൾ, അതുപോലെ മറ്റു കാര്യങ്ങൾ, ഞങ്ങൾ പല പ്രയോഗങ്ങളും മാറ്റിക്കൊണ്ടിരിക്കുക. ഇതിനകം ഇനിയിപ്പോൾ കാര്യങ്ങൾ, ഇനി അടുത്ത സമര പരിപാടികളെ സംബന്ധിച്ച് അപ്പോൾ ചോദ്യം വരും. അത് സിറ്റുവേഷൻ അനുസരിച്ച് ഞങ്ങൾ ആലോചിക്കും. പക്ഷേ ഇതുവരെയുള്ളതൊക്കെ മാറ്റി. സി പി എം ഒന്നും മാറ്റുന്നില്ല, അവരെല്ലാം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ, അതുകൊണ്ടായിരിക്കാം അവർക്ക് എല്ലാത്തിലും ഒരു ഹാഫ് മൈൻഡാണ്. കോവിഡ് നിയന്ത്രണത്തിൻ്റെ കാര്യത്തിൽ ഇത്തവണ ഗവൺമെൻറ്റിന് ഹാഫ് മൈൻഡാണ്. അതിൻ്റെ ദോഷം ഈ ടി പി ആറിൽ കാണാനുമുണ്ട്. ഒന്നിനും ഒരു തീർച്ചയില്ല, ഒന്നും ഒന്നിനും ഒരു നിശ്ചയവുമില്ല. ആ രീതിയിലാണ്.